നമസ്കാരം എല്ലാവർക്കും 12B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തുഷാരഗിരി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി എന്നുള്ളൊരു സ്ഥലത്താണ് തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മഞ്ഞണിഞ്ഞ മലകൾ എന്ന അർത്ഥം വരുന്ന തുഷാരഗിരി പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വരയിലാണ് ഉള്ളത്. പ്രകൃതി സുന്ദരമാണ് ഈ വെള്ളച്ചാട്ടം. സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള മാസങ്ങളാണ് തുഷാരഗിരി സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. വെള്ളച്ചാട്ടത്തിന് ഏറ്റവും ശക്തിയുള്ളത് ഈ കാലയളവിലാണ്. ഇവിടെ ഇങ്ങനെ ഒരു തൂക്കുപാലമുണ്ട്. ആ തൂക്കുപാലത്തിന് അവിടെ നോക്കിക്കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിനൊരു കിടിലൻ വ്യൂ കാണാം. അവിടുന്ന് അങ്ങനെ വെള്ളം അങ്ങോട്ട് ഒലിച്ചു. ഇവിടുത്തെ നാട്ടുകാരെ ആൾക്കാർ അവിടെ ഇരിക്കണ കാണാം. ഒരു സൺഡേ ആണ് നമ്മൾ വന്നത്. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന രണ്ട് അരുവികൾ ഇവിടെ കൂടിച്ചേർന്ന് ചാലിപ്പുഴ എന്ന നദി രൂപം കൊള്ളുന്നു. നദി മൂന്നായി പിരിഞ്ഞ് 3 വെള്ളച്ചാട്ടങ്ങളായി ഒരു മഞ്ഞു പോലത്തെ ജലധാരയാകുന്നു. ഇതിൽ നിന്നാണ് തുഷാരഗിരി എന്ന പേര് വന്നത്. 3 വെള്ളച്ചാട്ടങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയത് തേൻപാറ വെള്ളച്ചാട്ടമാണ്. 75 മീറ്ററാണ് ഇതിൻ്റെ പൊക്കം. തുഷാരഗിരി വനമേഖലയിൽ അന്യം നിന്നു പോകുന്ന 45ഓളം ചിത്രശലഭങ്ങളെ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 60 വർഷം മുമ്പ് അന്യം നിന്നു പോയെന്ന് കരുതപ്പെട്ടിരുന്ന ട്രാവൻകൂർ ഈവനിംഗ് ബ്രൗൺ എന്ന ചിത്രശലഭം ഈ ചിത്രശലഭ വർഗത്തിലെ പ്രധാന ഇനമാണ്. ഇവിടെ 3 ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങളുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടം മാത്രമേ ഇപ്പോൾ സഞ്ചാരികൾക്കായിട്ട് ഓപ്പൺ ആയിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഈ ഒരു തുഷാരഗിരിയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു മരം കാണാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം 120 വർഷത്തോളം പഴക്കമുള്ള ഒരു താന്നി മരമാണിത്. ഈ മരത്തിന് ഇവിടെ താന്നി മുത്തശ്ശി എന്നാണ് അറിയപ്പെടുന്നത്. ഈ മരത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരത്തിൻ്റെ ഉള്ളിൽ മൊത്തം പൊള്ളയാണ്. ദ ഗ്രേറ്റ് ഹോളോ ട്രീ എന്ന പേരിട്ടുള്ള ഈ ഒരു മരത്തിൻ്റെ അടിഭാഗത്ത് 3 പേർക്കെങ്കിലും ഒരേ സമയം കയറിയിരിക്കാനാകും. ജംബോ മരത്തിൻ്റെ ഉള്ളു മൊത്തം പൊള്ളയാണ് കേട്ടോ. ഉള്ളിൽ കൂടെ ആൾക്ക് കയറി ഇറങ്ങാൻ പറ്റും. ഈ ഒരു മരത്തിൻ്റെ ഉള്ളിലാണ് ഞാൻ ഉള്ളത് കേട്ടോ. കണ്ടോ, ജംബോ മരത്തിൻ്റെ ഉള്ളിൽ മൊത്തം പൊള്ളയാണ്. കണ്ടോ, അതിൻ്റെ അറ്റം വരെ ഇവിടുന്ന് കാണാം. പൊള്ളയായ മരത്തിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. നമ്മളിവിടെ തുഷാരഗിരി എൻട്രൻസിന് താഴായിട്ട് ഇവിടെ ഒരു
ബ്രിഡ്ജുണ്ട് ഇവരുടെ. അതിൻ്റെ അവിടേക്കൊന്നും ഇരിക്കുന്നുണ്ട്. പിള്ളേർ ഇരിക്കുന്നതൊക്കെ അതിൻ്റെ താഴെ ഉണ്ട്. അവിടുന്ന് ഇങ്ങനെ നമ്മുടെ ഈ ഒരു പുഴ അവിടുന്ന് ഒഴുകി മലയിടുകൾക്കിടയിൽ അങ്ങനെ അപ്രത്യക്ഷമാവുന്ന ഒരു മനോഹര കാഴ്ചയാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഒരു പാലത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഉയരം കൂടിയ ആർച്ച് മോഡൽ പാലമാണ് ഈ ഒരു തുഷാരഗിരി വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്തുള്ള ഈ ഒരു ബ്രിഡ്ജ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പച്ചപ്പടിഞ്ഞ പ്രകൃതിയുടെ ആ ഒരു മടിത്തട്ടിലൂടെ പുഴ ഒഴുകി പോകുന്ന മനോഹരമായിട്ടുള്ള ദൃശ്യം കാണാൻ സാധിക്കും. ഇവിടെയുള്ള സിപ്പ് ലൈനിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു പാലത്തിൻ്റെ ആ ഒരു ഫുള്ളായിട്ടുള്ള വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ബ്രിഡ്ജിനെ ക്രോസ് ചെയ്തിട്ട് പോകുന്നു. 300 രൂപയാണ് ഇവിടെ ഒരാൾക്ക് എന്നെ സിപ്പ് ലൈനിൽ പോകാനുള്ള ചാർജ് വരുന്നത് കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും മനോഹരമായ ഒരു വെള്ളച്ചാട്ടവും പ്രകൃതി രമണീയമായ ഒരു സ്ഥലവുമാണ് തുഷാരഗിരി. ഒരു യാത്രികരനെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു സ്ഥലം കാണുക എന്നത് തന്നെ ഏറ്റവും മനോഹരമായ അനുഭൂതിയാണ്. ഏതൊരു വെള്ളച്ചാട്ടത്തെയും പോലെ തുഷാരഗിരിയിലെത്തുന്ന നിങ്ങളെല്ലാവരും വെള്ളത്തിലിറങ്ങുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കാം. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഇറ്റ്സ് മീ റമീസ് സൈനിങ് ഔട്ട് ഫ്രം 12B മീഡിയ.